ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് എപ്പോൾ നമ്മൾ പച്ചക്കറി തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് പിന്നെ ചെമ്മീനും കിട്ടിയിട്ടുണ്ട്, അതുപോലെ കുറച്ച് കൂന്തലും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു നാടൻ പിന്നെ കാളൻ ഉണ്ടാക്കാം. പിന്നെ ഉണ്ടാക്കി ഞാൻ വെച്ചിട്ടുണ്ട്, കാളൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി പിന്നെ അഗസ്ത്യച്ചീര കുറച്ച് കിട്ടിയിട്ടുണ്ട്, അത് വറക്കണം. പിന്നെ ചെമ്മീൻ പൊരിക്കണം, അതുപോലെ കൂന്തൽ കുറച്ച് വറുത്തെടുക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഞായറാഴ്ചത്തെ സ്പെഷ്യല്. അപ്പോൾ എൻ്റെ കാളൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കാളൻ കറി വെക്കുമ്പോഴേ നല്ല കട്ടിയിൽ വെക്കണം കേട്ടോ. ഇതുപോലെ കട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കാളൻ കറി കൂട്ടാനൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഇതിൽ ഞാനിപ്പിട്ടത് വെറും പച്ചക്കായി മാത്രമേ ഉണ്ടായിട്ടില്ലോ. അപ്പോൾ പച്ചക്കായി വെച്ചിട്ടാണ് ഈ ഒരു പിന്നെ ഇത് കാളൻ ഉണ്ടാക്കിയത്. കടുകും അതുപോലെ ഉരുവി പിന്നെ കായ്മുളകും കൂടി പൊട്ടിച്ചിട്ടു. ലാസ്റ്റ് മുളക് പൊടി ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഈ കാളൻ വെക്കുമ്പോൾ പച്ചമുളക് തന്നെ, അല്ലെങ്കിൽ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി അരച്ചിട്ട് ഇടുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാളൻ കറിയാണ് അത് റെഡിയായി. അതുപോലെ കൂന്തൽ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ഇടത്തരം കൂന്തലാണ്, ചെറുതുമല്ല വലുതുമല്ല, അതിൽ ഒരിടത്തരം കൂന്തലാണ് കിട്ടിയിട്ടുള്ളത്. അത് ഇതുപോലെ പിന്നെ മുളക് പൊടിയും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചിട്ടത്, കറിവേപ്പില എല്ലാം കൂടി ഒന്നിച്ചിട്ട് തിളപ്പിച്ചിട്ട് ലാസ്റ്റ് തേങ്ങ ചിരകിയിടും. അതുപോലെ പിന്നെ വെളിച്ചെണ്ണയും നനച്ചു കൊടുക്കും. അങ്ങനെയാണ് ഞാൻ കൂന്തൽ വറക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കൂന്തലിൻ്റെ വിശേഷം. അതുപോലെ നല്ല ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വലുപ്പത്തിലുള്ള ചെമ്മീൻ തന്നെയാണ്, ചെറിയ ചെമ്മീനൊന്നല്ല, വലിയ ചെമ്മീനാണ്. കിലോ 400 രൂപയോ മറ്റാന്ന് വില ഈ ചെമ്മീൻ. അപ്പോൾ ഇത് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ മസാലയെല്ലാം പരക്കി വെക്കണത്രേ. എനിക്ക് ഈ തല ഭയങ്കര ഇഷ്ടമാണ്, ഈ ചെമ്മീൻ്റെ തല. വയറ്റിൽ പറ്റൂലെങ്കിലും ഞാൻ ഈ ചെമ്മീൻ തല കളയേയില്ല. വലുത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇത് വറ്റിച്ച് വെക്കും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ റെഡിയാക്കിയിട്ടാകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ കൂന്തൽ ഫ്രൈ, അതായത് കൂന്തൽ വറവ് നമ്മളിവിടെ കണ്ണൂർ പറയട്ടാ. അപ്പോൾ കൂന്തൽ വറുത്തത് റെഡിയായി. ഇത് ചിക്കനാന്നേ. അപ്പോൾ ചിക്കൻ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം പേസ്റ്റാക്കി അതിലേക്ക്, എല്ലാവരും ചെറുനാരങ്ങ ഉപയോഗിക്കുന്നവർ ചെറുനാരങ്ങ ഉപയോഗിക്കും, അതുപോലെ തൈര് ഉപയോഗിക്കുന്നവർ തൈര് ഉപയോഗിക്കും. അപ്പോൾ അതെല്ലാം പെരക്കിയിട്ടാണ് വെക്കുന്നത്. ഞാനിതിലേക്ക് സുർക്കിയാണ് ഒഴിച്ചിട്ട് പെരക്കി വെച്ചിട്ടുള്ളത്. ഇനി ഇത് ചെറിയ തീയിൽ ഒന്ന് ആവി കയറ്റിയെടുക്കും, എന്നാലേ നമുക്ക് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഇത് കുറച്ച് സമയം ആവിക്ക് വെച്ചതൊന്ന് ചൂടാക്കണം. അപ്പോൾ ഇതന്ന് ചിക്കൻ്റെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചതാന്നേ. അപ്പോൾ അതുപോലെ നമ്മളെ ചെമ്മീൻ ഫ്രൈ റെഡിയായി. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈയും ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ കൂന്തൽ കറിയായി, അതുപോലെ പിന്നെ ചെമ്മീൻ ഫ്രൈ ആയി, നമ്മുടെ കാളൻ കറിയായി, ചിക്കൻ വറുത്തു. ഇനി നമ്മളെ അഗസ്ത്യച്ചീര കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി വറുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മളെ ചോറിനില്ലേ വിഭവങ്ങളായി. അപ്പോൾ ഇതും കൂടി ഒന്ന് വറുക്കാം. ഈ അഗസ്ത്യച്ചീരേൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അഗസ്ത്യച്ചീര, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.